ട്രെയിനിൻ്റെ ഫസ്റ്റ് പ്രോബ്ലം, ഫോർ പോയിൻറ്റ് ലോഡ്സ് 8, 15, 15, 10 kN ഹാവ് സെൻറ്റർ ടു സെൻറ്റർ സ്പേസിങ് ഓഫ് 2 m ബിറ്റ്വീൻ കോൺസിക്യൂട്ടീവ് ലോഡ്സ് ആൻഡ് ദേ ട്രാവേഴ്സ് എ ഗ്രിഡർ ഓഫ് 30 m സ്പാൻ ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് വിത്ത് 10 kN ലോഡ് ലീഡിംഗ്. കാൽക്കുലേറ്റ് മാക്സിമം ബെൻഡിംഗ് മൊമെൻറ്റ് ആൻഡ് ഷിയർ ഫോഴ്സ് അറ്റ് 8 m ഫ്രം ലെഫ്റ്റ് സപ്പോർട്ട്. അപ്പോൾ ഈ ക്വസ്റ്റിനകത്ത് നമുക്ക് വേണ്ടത് മാക്സിമം ബെൻഡിംഗ് മൊമെൻറ്റ് ആൻഡ് ഷിയർ ഫോഴ്സ്. ഷിയർ ഫോഴ്സ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ഷിയർ ഫോഴ്സും വേണം, നെഗറ്റീവ് ഷിയർ ഫോഴ്സും വേണം. 8 m ഫ്രം ലെഫ്റ്റ് സപ്പോർട്ട്, 8 m ഫ്രം ലെഫ്റ്റ് സപ്പോർട്ട്. അപ്പോൾ അറ്റ് എ ഡിസ്റ്റൻസ് സി, അല്ലെങ്കിൽ സി എന്ന് പറഞ്ഞ പോയിന്റിലാണ് നമുക്ക് മാക്സിമം പോസിറ്റീവ് ഷിയർ ഫോഴ്സ്, മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് ആൻഡ് മാക്സിമം മൊമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? മോസ്റ്റ് ഓഫ് ദ ലോഡ്സ് ലെഫ്റ്റ് സൈഡ് നിൽക്കുമ്പോഴായിരിക്കും മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് ആ സ്പാനിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 10 kN ലോഡ് സിയിൽ പ്ലേസ് ചെയ്യുമ്പോഴായിരിക്കും മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ മോസ്റ്റ് ഓഫ് ദ ലോഡ് അപ്പോഴായിരിക്കും ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത്. നമുക്ക് 4 ലോഡേ ഉള്ളൂ, 10 kN സിയിൽ പ്ലേസ് ചെയ്തു, അപ്പോൾ മോസ്റ്റ് ഓഫ് ദ ലോഡ് എന്തായി ലെഫ്റ്റ് സൈഡിൽ നിൽക്കുവാണ്. അതാണ്ട് ഈ രീതിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് കിട്ടുന്നത്. ഇനി ആ മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ്, 10 kN ലോഡിൻ്റെ ഓർഡിനേറ്റ് എന്തായിരിക്കും വരുന്നത്? ഇസഡ് ബൈ എൽ. നമ്മൾ ഫസ്റ്റ് ലെക്ചറിൽ അത് പഠിച്ചായിരുന്നു ഓർഡിനേറ്റ് വാല്യൂസ്. ഇപ്പോൾ ഇസഡ് ബൈ എൽ. ഇനി Y1 ഓർഡിനേറ്റ്, Y2 ഓർഡിനേറ്റ്, Y3 ഓർഡിനേറ്റ്, ഇത് മൂന്നും സിമിലർ ട്രയാംഗിളിൻ്റെ പ്രിൻസിപ്പിൾസ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അതാണ്ട് Y1, Y3, Y2 and Y1 കാൽക്കുലേറ്റ് ചെയ്തു. ഇനി മാക്സിമം മൊമെൻറ്റ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ലോഡ് മൾട്ടിപ്ലൈഡ് ബൈ ഓർഡിനേറ്റ് വാല്യൂ, 10 × Z/L. അപ്പോൾ 10 × 4/15 പ്ലസ് 15 × Y1 വാല്യൂ 1/5. അതാണ്ട് ഇനി അടുത്ത 15 × Y2 വാല്യൂ 2/15. അതാണ്ട് 15 × 2/15. ഇനി ലാസ്റ്റ് 8 × Y3 വാല്യൂ 1/15. സോ മാക്സിമം നെഗറ്റീവ് ഷിയർ ഫോഴ്സ് 8.2 kN. അടുത്തത് മാക്സിമം പോസിറ്റീവ് ഷിയർ ഫോഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോകണം. പോസിറ്റീവ് ഷിയർ ഫോഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? മോസ്റ്റ് ഓഫ് ദ ലോഡ്സ് റൈറ്റ് സൈഡിലായിരിക്കണം. അപ്പോൾ നമുക്ക് 8 kN ലോഡ് സി പോയിന്റിൽ കൊണ്ട് പ്ലേസ് ചെയ്യാം. അതുകൊണ്ട് ഇങ്ങനെ ലോഡ് പ്ലേസ് ചെയ്യുമ്പോഴായിരിക്കും മാക്സിമം പോസിറ്റീവ് ഷിയർ ഫോഴ്സ് കിട്ടുന്നത്. അപ്പോൾ 8 ഓർഡിനേറ്റ് എന്തായിരിക്കും? L − Z/L ആയിരിക്കും മാക്സിമം ഓർഡിനേറ്റ് വാല്യൂ, 8 മാക്സിമം ഓർഡിനേറ്റ് വാല്യൂ. ഇനി 15 ഓർഡിനേറ്റ് Y4, Y5, Y6, ഇത് മൂന്നും നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? ബൈ യൂസിങ് പ്രിൻസിപ്പിൾ ഓഫ് സിമിലർ ട്രയാങ്കിൾ. ഇനി ആ മാക്സിമം പോസിറ്റീവ് ഷിയർ ഫോഴ്സ് വാല്യൂ കിട്ടാനായിട്ട് എന്ത് ചെയ്താൽ മതി? ലോഡ് മൾട്ടിപ്ലൈഡ് ബൈ ഓർഡിനേറ്റ്. അപ്പോൾ 8 ഓർഡിനേറ്റ് ആണ് 11/15. 8 ഓർഡിനേറ്റ്, ഇനി അടുത്ത് 15 ഓർഡിനേറ്റ്, 8 ഓർഡിനേറ്റ് 11/15. ഇനി 15 ഓർഡിനേറ്റ് Y4, Y4 വാല്യൂ കിട്ടിയേക്കുന്നത് 2/2/3. ഇനി ഇതും 15 ആണ്, 15 ഓർഡിനേറ്റ് Y5 അത് കിട്ടിയിരിക്കുന്നത് 3/5. 10 ഓർഡിനേറ്റ് Y6, 8/15. സോ മാക്സിമം ഷിയർ ഫോഴ്സ് 30.2 kN എന്നുള്ള വാല്യൂ നമുക്ക് കിട്ടി. അടുത്ത കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് മാക്സിമം മൊമെൻറ്റ് അറ്റ് സി പോയിൻറ്റ്. മാക്സിമം മൊമെൻറ്റ് അറ്റ് സി പോയിൻറ്റ് കിട്ടാനായിട്ട് നമുക്ക് ഏത് ലോഡാണ് സി പോയിൻറ്റ് പ്ലേസ് ചെയ്യുന്നതെന്ന് നോക്കണം. നമുക്ക് 4 ലോഡാണുള്ളത്, ആ 4 ലോഡിൽ ഏത് ലോഡ് സി പോയിൻറ്റ് പ്ലേസ് ചെയ്താലാണ് മാക്സിമം മൊമെൻറ്റ് അറ്റ് സി കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് കഴിഞ്ഞ ലെക്ചറിൽ ഒരു ഡെറിവേഷൻ നോക്കിയായിരുന്നു. അതനുസരിച്ച് എന്തായിരുന്നു പറഞ്ഞത്? ആവറേജ് ലോഡ് ഓൺ ലെഫ്റ്റ് സൈഡ് പോർഷൻ ഓഫ് ദ ബീം ഈസ് സെയിം ആസ് ആവറേജ് ലോഡ് ഓൺ ദ റൈറ്റ് സൈഡ് പോർഷൻ ഓഫ് ദ ബീം. അതിവിടെ സാറ്റിസ്ഫൈ ആകുമോ എന്ന് നോക്കാം. ആവറേജ് ലോഡ് ഓൺ ലെഫ്റ്റ് സൈഡ് ഓഫ് ദ ബീം സെയിം ആസ് ആവറേജ് ലോഡ് ഓൺ ദ റൈറ്റ് സൈഡ് ഓഫ് ദ ബീം. ഇപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ സീൽ ഒന്ന് കൊണ്ട് പ്ലേസ് ചെയ്ത് നോക്കാം. ഇത് ഈ ഡിസ്റ്റൻസ് എന്തായിരുന്നു? ഓരോ ലോഡിൻ്റെ ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ്
ടു മീറ്റേഴ്സ് ആയിരുന്നു, ടു മീറ്റേഴ്സ്. അപ്പോൾ ലോഡിൻ്റെ സെൻറ്റർ പറയുമ്പോൾ ഇവിടെ വരും, അത് സീല് കൊണ്ട് പ്ലേസ് ചെയ്ത് നോക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡ് പോർഷനിൽ ലോഡ് 15+8 = 23 വരും, റൈറ്റ് സൈഡിൽ 15+10 വരും. അപ്പോൾ റിയാക്ഷൻ അറ്റ് ലെഫ്റ്റ് പോർഷൻ നോട്ട് ഈക്വൽ ടു റിയാക്ഷൻ അറ്റ് റൈറ്റ് പോർഷൻ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് ഏതെങ്കിലും ഒരു ലോഡ് സീല് പ്ലേസ് ചെയ്യണം. അതിനകത്ത് മോസ്റ്റ് പ്രോബബ്ലി ഈ 15 kN ലോഡിൽ, ഈ രണ്ട് ലോഡിൽ ഏതെങ്കിലും ഒരു ലോഡിനകത്തായിരിക്കും മാക്സിമം മൊമെൻ്റ് അറ്റ് സി കോസ് ചെയ്യുന്നത്. അത് കാൽക്കുലേറ്റ് ചെയ്യണം. അത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഈ റിലേഷൻ നമ്മൾ എടുക്കും. ഈ റിലേഷൻ R1/Z = R2/L/Z, ഈ റിലേഷനകത്ത് ഈ രണ്ട് ടേംസും എടുത്തിട്ടാണ് നമ്മൾ ഒരു ടാബ്ലർ കോളം വരച്ച് സോൾവ് ചെയ്യാൻ പോകുന്നത്. കാൽക്കുലേഷൻ ടു ഫൈൻഡ് മാക്സിമം ലോഡ് പൊസിഷൻ ഫോർ മാക്സിമം മൊമെൻ്റ് അറ്റ് സി. അപ്പോൾ അതിനകത്ത് ലോഡ് ക്രോസിംഗ് സി, അപ്പോൾ ഫസ്റ്റ് 10 kN ലോഡ്. ഇനി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട വാല്യൂ ആവറേജ് ലോഡ് AC BC. ഈ AC എന്ന് പറയുന്നതാണ് R1/Z, ഇത് R2/L-Z, ഇതാണ് BC വാല്യൂ. AC R1/Z AC എന്ന് പറഞ്ഞ പോർഷനിൽ R1/Z BC R2/L-Z എന്ന വാല്യൂ ആണ് എടുക്കുന്നത്. ഇനി ഫസ്റ്റ് നമ്മൾ പറയുന്നത് 10 kN ലോഡ് സി പോയിന്റ് ക്രോസ് ചെയ്തു. 10 kN ലോഡ് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ റിലേഷനകത്ത് AC CB പോർഷനിലാണ് 10 kN വന്നിരിക്കുന്നത്. അപ്പോൾ റേഷ്യോ പറയുമ്പോൾ BC 10 kN ഡിവൈഡഡ് ബൈ BC സ്പാൻ ലെങ്ത് എന്ത് വരും, ഇത് ഫുൾ 30, ഇത് 8, അപ്പോൾ L-Z ഈ ലെങ്ത് 22, 10/22. അപ്പോൾ റിമൈനിങ് ലോഡ് AC ആക്ട് ചെയ്യുന്നത്. അപ്പോൾ 15+15 38 by 8. അപ്പോൾ നമ്മുടെ കണ്ടീഷൻ എന്ത് വന്നു, WA1 > WA2 AV. ഈ അടുത്ത കേസിൽ ലോഡ് 15 kN സി പോയിന്റ് ട്രാവൽ ചെയ്തു, ക്രോസ് ചെയ്തു. അപ്പോൾ 15 kN ഇങ്ങോട്ട് ക്രോസ് ചെയ്തു. അപ്പോൾ ലോഡിൻ്റെ റേഷ്യോ 15+10 = 25/22. ഇവിടെ 23/22. ഇവിടെ നമുക്ക് കിട്ടിയ റിലേഷൻ W1 AV > W2 AV. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഈ രണ്ടാമത്തെ 15 kN സി ക്രോസ് ചെയ്തു. അപ്പോൾ റിലേഷൻ 15+15+10 = 45/22, ഇവിടെ 8/8 = 40/22. അപ്പോൾ ഇവിടെ എന്താ വ്യത്യാസം വന്നേ, W1 AV < W2 AV. അപ്പോഴ് ഈ റിലേഷൻ കിട്ടുന്നത് ഏത് ലോഡിലാണോ ആ ലോഡാണ് നമ്മൾ സിയിൽ പ്ലേസ് ചെയ്യുന്നത്. ഇവിടെ W1 AV < W2 AV, ഈ റിലേഷൻ കിട്ടുന്ന ഏത് ലോഡിലാണോ ആ ലോഡാണ് നമ്മൾ സി പോയിന്റ് പ്ലേസ് ചെയ്യുന്നത്. ഒബ്വിയസ്ലി ആദ്യമൊക്കെ W1 AV > ആയിരിക്കും. പിന്നെ ഒരു പെർട്ടിക്കുലർ ലോഡ് സി ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ റിലേഷൻ കിട്ടും W1 AV > W2 AV. അപ്പോൾ ആ ലോഡാണ് നമ്മൾ സി പോയിന്റിൽ പ്ലേസ് ചെയ്യുന്നത്. അതാണ്ട് സെക്കൻഡ് 15 kN സി പോയിന്റിൽ പ്ലേസ് ചെയ്തു. അതിൻ്റെ ഓർഡിനേറ്റ് ആണ് YC എന്ന് പറഞ്ഞ ഓർഡിനേറ്റ്. ഇനി ബാക്കി 8 kN, 15 kN, 10 kN, അതിൻ്റെ ഓർഡിനേറ്റ് വാല്യൂസും കാൽക്കുലേറ്റ് ചെയ്യണം. അതിന് YC ഓർഡിനേറ്റ് വാല്യൂ, YC ഓർഡിനേറ്റ് വാല്യൂ നമുക്കറിയാം. ഫസ്റ്റ് ലെക്ചറിൽ നമ്മൾ ഡിറൈവ് ചെയ്തായിരുന്നു YC = Z * L - Z/L. അവിടുന്ന് YC ഓർഡിനേറ്റ് കിട്ടും. YC ഓർഡിനേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സിമിലർ ട്രയാംഗിൾസിൻ്റെ പ്രിൻസിപ്പിൾ വെച്ച് Y1 Y2 Y3 കാൽക്കുലേറ്റ് ചെയ്യാം. സിമിലർ ട്രയാംഗിൾസിൻ്റെ പ്രിൻസിപ്പിൾ വെച്ച് Y1 Y2 Y3 കാൽക്കുലേറ്റ് ചെയ്തു. ഇനി മൊമെൻ്റ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി, മൊമെൻ്റ് അറ്റ് സി കിട്ടാൻ ലോഡ് മൾട്ടിപ്ലൈഡ് ബൈ Y1 + 15 YC + 15 Y2 + 10 YC ചെയ്യുമ്പോൾ നമുക്ക്
മൊമെന്റ് അറ്റ് സി കിട്ടും. സോ മാക്സിമം മൊമെന്റ് അറ്റ് സി എന്ന് പറഞ്ഞാൽ 251.15 kN m.